നമ്മുടെ കൊച്ചു കേരളത്തിൽ കരിമ്പനകളുടെ നാടി എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ ചൂടുകാലമായാൽ പരക്കെ കാണപ്പെടുന്ന ഒന്നാണിത്. പേര് പനങ്കരിക്ക്. പെൺപനയിൽ നിന്നാണ് ഈ കരിക്ക് നമുക്ക് കിട്ടുക. അതുപോലെ ആൺപനയിൽ നിന്ന് പനങ്കിഴങ്ങും കിട്ടും. ഇതിന്റെ ഉള്ളിലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വിത്തിന് പറയുന്ന പേരാണ് പനനൊങ്ക്. തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഇളം കരിക്കിന്റെ കാമ്പിന്റെ ഏകദേശം രുചിയാണ് ഈ കരിക്കിനുള്ളിലെ കാമ്പിനുള്ളത്. തിന്നാൻ വായക്ക് നല്ല രുചിയുള്ളത് കൊണ്ട് നമ്മൾ ഇത് കഴിക്കുന്നു. എന്നാൽ ഇതിന് ഔഷധ ഗുണവുമുണ്ട്. അധികം മൂക്കാത്ത ഇതിന്റെ കരിക്കിനുള്ളിലെ കാമ്പിനാണ് കൂടുതൽ രുചിയും വെള്ളവും ഉണ്ടാകുക. മൂത്ത പനങ്കരിക്കിന്റെ കാമ്പിന് പൊതുവെ അല്പം ഉറപ്പ് കൂടുതലാണ്. വിറ്റാമിൻ എ, ബി, സി, അതുപോലെ അയൺ, സിങ്ക്, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം എന്നീ ധാതുക്കൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചിക്കൻ പോക്സ് ഉണ്ടാകുന്നവർക്ക് കഴിക്കാൻ പറ്റിയൊരു ആഹാരമാണ് എന്നാണ് പറയുന്നത്. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചിക്കൻ പോക്സ് മാറുമെന്ന്. അതുപോലെ മനം പുരട്ടലിനും ഛർദിക്കും എതിരെ കഴിക്കാൻ പറ്റിയ പ്രകൃതിദത്തമായ ഔഷധം കൂടിയാണ് ഇതിന്റെ കാമ്പ്. ഗർഭിണികൾ പനനുങ്ക് കഴിച്ചാൽ മലബന്ധം, അസിഡിറ്റി എന്നിവ മാറുന്നതാണ്. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നിർജ്ജലീകരണം തടയാനും ക്ഷീണമകറ്റാനും പനനൊങ്ക് കഴിച്ചാൽ മതി. ഉദര സംബന്ധമായ രോഗങ്ങൾ ഇത് കഴിക്കുന്നതിലൂടെ ഇല്ലാതാക്കാൻ കഴിയും. വെറും വയറ്റിൽ പനനൊങ്ക് കഴിച്ചാൽ മലബന്ധം തടയാൻ പറ്റും. ഇതിൽ പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് കരൾരോഗം ഇതിന് അകറ്റാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ചൂടുകുരു ശമിപ്പിക്കാനും സ്തനാർബുദം തടയാനുള്ള കഴിവ് ഇതിനുണ്ട്. പനനൊങ്ക് കഴിക്കുന്നതിലൂടെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ പനനൊങ്ക് തൊലിയോടെ കഴിച്ചാൽ ഗ്രഹണി മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. പൾമിറ പാം എന്നാണ് പനനൊങ്ക് കിട്ടുന്ന മരത്തിന് ഇംഗ്ലീഷിൽ പറയപ്പെടുന്ന പേര്. പനനൊങ്ക് കൊണ്ട് പുഡിംഗ്, ജ്യൂസ് തുടങ്ങിയ നിരവധി വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. പനനൊങ്ക് അല്ലെങ്കിൽ പനങ്കരിക്ക് മൂത്ത് കഴിഞ്ഞാൽ അതിന്റെ പേര് മാറും. ഞാൻ കേട്ട പേര് പണ്ടങ്ങ എന്നാണ്. അതും രുചിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. അതിനുള്ളിലെ വിത്തിനെ കൊരണ്ടി എന്ന് വിളിക്കുന്നു. ആ കൊരണ്ടി മുളപ്പിച്ച് പൊങ്ങ് രൂപത്തിലാക്കി കഴിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന് പാം ഫ്രൂട്ടി എന്ന് പറയും. ഷുഗർ, പ്രഷർ, പ്രമേഹം എന്നിവ അകറ്റാൻ ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. പല നാടുകളിൽ പല പേരിൽ ഈ ഒരു പനനൊങ്ക് അല്ലെങ്കിൽ പനങ്കരിക്ക് അറിയപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഗുണമല്ലാതെ ദോഷമൊന്നും വരാനില്ല. പനന്തേങ്ങ ഉണങ്ങിക്കഴിഞ്ഞാൽ ആന ചവിട്ടിയാ പോലും പൊട്ടില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നേരാണോ എന്നറിയില്ല. കാരണം ഉണക്കിയ പനന്റെ തേങ്ങ ചവിട്ടി പൊട്ടിക്കുന്ന ആനയെ ഞാൻ കണ്ടിട്ടില്ല. പനനൊങ്കിനെ ഇളന്നൻ എന്നും വിളിക്കാറുണ്ട്. അതുപോലെ ഇതിന്റെ തടി ഔഷധമാണ്. അത് ചർമ്മ രോഗത്തിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇനി പനന്തേങ്ങ അല്ലെങ്കിൽ പനനൊങ്ക് കിട്ടുന്ന കരിമ്പനയുടെ വിശേഷങ്ങൾ നോക്കാം. പനവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ദക്ഷിണേന്ത്യയിൽ ധാരാളമായി കാണപ്പെടുന്ന ഒറ്റത്തടി വൃക്ഷം കൂടിയാണിത്. നല്ല ഉയരത്തിൽ വളരാറുള്ള ഇതിന്റെ തടിക്ക് കറുപ്പ് നിറമാണ്. പട്ടകൾ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഇതിന്റെ ഇലകൾ സാധാരണ പുരകളൊക്കെ മേയാൻ ഉപയോഗിക്കുന്നു. കരിമ്പനകളുടെ പട്ടകൾ വെട്ടിയെടുത്ത് അവയിലെ ഈർക്കിളികൾ മാറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന ഓലകളാണ് പണ്ട് കാലത്ത് എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ പട്ടകളിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ചെറിയ കഷ്ണങ്ങൾ താളുകളായി അടുക്കി കെട്ടി എഴുത്താണി കൊണ്ട് എഴുതപ്പെട്ടിരുന്ന ഗ്രന്ഥങ്ങളെ താളിയോല ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നു. ഇതിന്റെ തണ്ടിന്റെ പുറത്തെ തൊലിഭാഗം നല്ല ബലമുള്ള നാരുകളുടെ ഒരു തലമാണ്. അതിനെ പന്തകം എന്ന് വിളിക്കുന്നു. അത് പൊളിച്ചെടുത്ത് വൃത്തിയാക്കി പിരിച്ചെടുത്ത് വളരെയേറെ ബലമുള്ള കയറുകൾ ഉണ്ടാക്കാറുണ്ട്. ഈ കയറുകൾ തന്നെയാണ് പുരയും മറ്റും മേയുമ്പോൾ പട്ടകൾ കെട്ടി അടുപ്പിക്കാൻ ഉപയോഗിക്കാറുള്ളത്. കരിമ്പനകൾ ചെത്തി മദ്യം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കരിമ്പനകളിൽ നിന്നാണ് പനഞ്ചക്കര ഉണ്ടാക്കാറുള്ളത്. ഇതിന്റെ തടി വിവിധ ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിച്ചു വരുന്നു. കരിമ്പനകളുടെ അടുത്തടുത്തായി തിങ്ങി നിൽക്കുന്ന പട്ടകൾ കാറ്റിൽ തമ്മിയുരസി ഏകാന്തതകളിൽ ഭയം ജനിപ്പിക്കുന്ന സ്വരം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും ആ സ്വരം കേട്ട് ഭയന്ന് കരിമ്പനകൾ യക്ഷികളുടെ ആവാസ സ്ഥലമാണ് എന്നും പറയാറുണ്ട്. മൂത്ത് പ്രായമായ പന മുറിച്ച് പിളർത്തി അതിന്റെ ഉള്ളിലെ ഇളം കാമ്പ് ഇടിച്ച് പിഴിഞ്ഞെടുത്ത് ഉണക്കി പനനൂറ് എന്നൊരു സംഗതി ഉണ്ടാക്കാറുണ്ട്. നനുത്ത പൊടി രൂപത്തിലാണ് പനനൂറ് പൊടി ഉണ്ടാക്കി സൂക്ഷിക്കാറുള്ളത്. ഒരുപാട് അന്നജമടങ്ങിയ ഭക്ഷണം കൂടിയാണ് ഈ പനനൂറി എന്ന് പറയുന്ന സംഗതി. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് പാലക്കാടുള്ള ടിപ്പു സുൽത്താൻ കോട്ടയിൽ ആയുധം കുറവായപ്പോൾ കരിമ്പനയുടെ തടികളിൽ കരി തേച്ച് കോട്ടയ്ക്ക് ചുറ്റും ചെരിച്ചു വെച്ചെന്നും ദൂരെ നിന്ന് കണ്ട ബ്രിട്ടീഷ് പടയാളികൾ അത് പീരങ്കിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഓടി രക്ഷപ്പെട്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. 100 വർഷം വരെയാണ് ഒരു കരിമ്പനയുടെ ആയുസ് എന്നാണ് പറയുന്നത്. ആൺപനയുടെ കായ പനവാഴക്കായ് എന്നറിയപ്പെടുന്നു. അതും ഭക്ഷണയോഗ്യമാണ്. ആൺപനയുടെ കുല വിരിഞ്ഞുണ്ടാകുന്ന തൈകളെ പനവിരൽ എന്ന് വിളിക്കുന്നു. ഒരു കരിമ്പനക്ക് ഏകദേശം 30 അടി വരെ നീളമുണ്ടാകും. നീര ആൺപെൺ പനയിൽ നിന്ന് കിട്ടും. ആൺപനയേക്കാൾ പെൺപനയിൽ നിന്നാണ് നീര കൂടുതൽ കിട്ടുന്നത്. 10-15 വർഷമാകുമ്പോഴാണ് ഒരു കരിമ്പന കുലക്കുക. നീരയിൽ നിന്നാണ് ശർക്കര ഉണ്ടാക്കുന്നത്. അതുപോലെ പന കൽക്കണ്ടവും ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നു. ശുദ്ധമായ പന കൽക്കണ്ടം തിന്നാൽ തൊണ്ടവേദന, ഒച്ചയടപ്പ്, മൂത്രാശയ രോഗങ്ങൾ എന്നിവ ശമിപ്പിക്കും.
അതുപോലെ മൂപ്പത്തിയ പനന്തേങ്ങയുടെ വിത്ത് നട്ടു നനച്ചാൽ 10 മാസം കൊണ്ട് മുളച്ചു വരും. അതിനെയാണ് പനവിരൽ എന്ന് വിളിക്കുന്നത്. അതും ഭക്ഷിക്കാൻ പറ്റിയൊരു സംഗതിയാണ്. ഇതിൽ മാംസ്യം, അന്നജം, ഫൈബർ ധാരാളമായിട്ടുണ്ട്. എന്നാൽ മധുരവും കൊഴുപ്പുമില്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ആസ്മ, അലർജി എന്നിവക്ക് കരിപ്പട്ടി ബെസ്റ്റ് ആണ്. കരിപ്പട്ടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ശർക്കരക്ക് പറയുന്ന മറ്റൊരു പേരാണ്. മാത്രമല്ല കരിപ്പട്ടി സ്ഥിരമായി ഉപയോഗിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പക്ഷെ മായം കലരാത്തത് തന്നെ വേണം. മായം കലർന്നാൽ ശരീരത്തിൽ ഉള്ള പ്രതിരോധം കൂടിയാണ് പോയി കിട്ടും. നമ്മുടെ നാട്ടിലെ നാട്ടുവൈദ്യന്മാരൊക്കെ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ അതിൽ ശുദ്ധമായ കരിപ്പട്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ആൺപനക്ക് കതിരാൻ എന്നൊരു പേരും കൂടിയുണ്ട്. പണ്ട് കാലത്ത് ആൺകരിമ്പനകൾ അഥവാ കതിരാൻ ധാരാളമായി തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകും വഴിയുള്ള ഒരു മലയിൽ കാണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ മലയെ കതിരാൻ മല എന്ന് വിളിച്ചിരുന്നു. കാലാന്തരങ്ങളിൽ ആ പേര് ലോപിച്ച് കുതിരാൻ മല എന്നായി. ആ മലയിലേക്കുള്ള കയറ്റമാണ് കുതിരാൻ കയറ്റം എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ കുതിരാൻ തുരങ്കൊക്കെ ഈ മലയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. കരിമ്പനയുടെ വേരും തെങ്ങിന്റെ വേരും പിന്നെ അതിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ ചേർത്തിയിട്ട് ഒരു മരുന്നുണ്ടാക്കി ഹൈപ്പർ ടെൻഷൻ മാറാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തുണ്ടാക്കി ആ ഒരു മരുന്ന് കഴിച്ചാൽ നല്ല ഉറക്കവും ഉന്മേഷവും കിട്ടുമെന്ന് പറയുന്നു. കരിമ്പനയെ ആരാധിക്കുന്ന ആളുകളുമുണ്ട്. മറ്റ് മരങ്ങളുടെ തൊലി വളരുന്നതിന് വിപരീതമായി ഇടത്തോട്ടാണ് പെൺപനയുടെ തൊലി വളരുന്നതും കുല വരുന്നതും. അതുകൊണ്ട് തന്നെ കരിമ്പനയെ വലത്തോട്ട് പ്രദക്ഷിണം വെക്കരുത് എന്ന വിശ്വാസമുള്ള ആൾക്കാരെ കണ്ടിട്ടോ. കരിമ്പനയുടെ തൊലി മരുന്നിന് വേണ്ടി ചെത്തിയെടുക്കുന്നത് ഇടതുഭാഗത്തേക്കായിട്ടാണ്. കരിമ്പനയുടെ 100 ബോൺ ക്യാൻസറിന് അഥവാ എല്ലുകൾക്കുണ്ടാകുന്ന ക്യാൻസറിന് നല്ലതാണെന്ന് പറയുന്നു. കരിമ്പനയുടെ പനയോല ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷമാണ് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ആ താളിയോല കൂടുതൽ കാലം നിലനിൽക്കും. കരിമ്പനയുടെ തടിയിലാണ് ചെണ്ടയുടെ അടിക്കുന്ന ഭാഗം ഉറപ്പിക്കാറുള്ളത്. കരിമ്പനയുടെ വേര് ഉണക്കി പൊടിച്ച് വെള്ളത്തിലോ പാലിലോ കലർത്തി കുടിച്ചാൽ തളർച്ച മാറിക്കിട്ടും. അതായത് ഗ്ലൂക്കോസ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ദേവദാസികൾ പുരുഷാവശ്യത്തിനായി ഇത് ഉപയോഗിച്ചിരുന്നു എന്നൊരു ഐതിഹ്യമൊക്കെ ഉണ്ട്. പിന്നെ പനയോല കൊണ്ട് തൊപ്പി, കുട്ട എന്നിവയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കരിമ്പന ഇല മുതൽ വേര് വരെ ഒഴിവാക്കാനില്ല. ഔഷധമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ നമുക്കത് ഉപയോഗിക്കാം. തമിഴ്നാടിന്റെ ദേശീയ വൃക്ഷം കൂടിയാണ് ഈ കരിമ്പന എന്ന മരം. പണ്ട് കാലത്ത് പാവപ്പെട്ടവന്റെ പോഷകാഹാരം ഈ പനയിൽ നിന്നായിരുന്നു. ഒരുപാട് ഗുണങ്ങൾ കരിമ്പനക്കും അതുപോലെ കരിമ്പനയിൽ നിന്ന് കിട്ടുന്ന പനങ്കരിക്കിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എന്നാൽ ശരി.